മോനെ ഇന്ദ്ര, ഇതെന്താ ഭാനുമേ? വീട് പൂട്ടിയിട്ടിട്ട് ഭാനുമ്മ പറയുന്നു വരുന്നേ? അത് കണ്ടില്ല ഇന്ദ്ര, ഉമ്മറത്തൊരുത്തൻ കിടന്ന് ഉറങ്ങുന്നത്. ആര്? ഇത് ഇവൻ മിനല്ലേ? നാശം പിടിച്ചവൻ. ഇവൻ ഇവിടെ കിടക്കുന്ന കാരണമേ അനുപമയ്ക്കും കുഞ്ഞിനും പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ. ഇവൻ എന്ത് പറഞ്ഞവിടെ കിടക്കണേ? അവന് ചീരുവിനെ കാണണമെന്ന്. ഇവിടെ ഇല്ലാത്ത ചീരുവിനെ എവിടുന്ന് കാണിച്ചു കൊടുക്കാനാ? വിളിക്കേ. ചീര വന്നാ? എവിടെ ദാസങ്ങളെ? ചീര എവിടെ? നീ ഇങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വാ, ചീരുവിനെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാടാ, എഴുന്നേറ്റ് വാ. ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നേ. ഞാൻ നിന്റെ വീട്ടിലൊന്നല്ലോ വന്നത്. ഇത് എന്റെ വീടല്ലെങ്കിലും എന്റെ ഭാര്യയും മകനും താമസിക്കുന്ന വീടാണ്. ഇവിടെ വന്ന് കിടന്ന് അവരെ ശല്യം ചെയ്യാൻ ഒരുത്തിനെ ഞാൻ സമ്മതിക്കില്ല. ഞാൻ അവരെ ശല്യം ചെയ്യുന്നത് നീ കണ്ടടാ? ശല്യം തന്നെയാ നീ. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, 2 പെണ്ണുങ്ങൾ താമസിക്കുന്ന വീടാ, ഇവിടെ ചുറ്റി തിരിഞ്ഞ് നിൽക്കരുതെന്ന്. ഇന്ദ്ര, നീ അവനെ കൊണ്ട് ഇറക്കി വിട്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറി വരും. വേണ്ട വേണ്ട വേണ്ട, ഞാൻ അങ്ങോട്ട് ഇറങ്ങി വന്നോളാം. ഓ, സമയം ഒരുപാടായി, എനിക്ക് പോയിട്ടൊരു അത്യാവശ്യമുണ്ട്. അറിയാതെ ഉറങ്ങിപ്പോയതാ. കുറച്ചു നേരം ഇവിടെ കുത്തിയിരുന്ന അനുഭവം മനസ്സലിഞ്ഞ് ചീരുവിനെ എനിക്ക് കാണിച്ചിരുന്നാ വിചാരിച്ചത്. ഇവിടെ ആർക്കും ഇപ്പൊ ഒരു മനസാക്ഷി ഇല്ലെങ്കിലേ. നിനക്ക് ഭയങ്കര മനസാക്ഷിയാണ്. എന്താ സംശയം? എടാ, നിനക്ക് നാടല്ലേ വീണ്ടും വീണ്ടും ചീരുവിനെ അന്വേഷിച്ച് വരാൻ? ആന്താങ്കൾ അങ്ങനെ പറയുന്നു? ചീരു ഇപ്പോഴും എന്റെ ഭാര്യ തന്നെയല്ലേ. അവൾ എനിക്കെതിരെ പണ്ട് കൊടുത്ത ഡിവോഴ്സ് കേസ് പോലും ഇപ്പൊ നിലവിലില്ല. എന്നാ അനുപമയുടെ ഡിവോഴ്സ് നോട്ടീസ് കൈപ്പറ്റി നിൽക്കുന്നവനാ ഇവനിവിടെ വരാമെങ്കിൽ എനിക്കിവിടെ വന്നുകൂടെ അങ്ങളെ? ഇന്ദ്രന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ. നിന്റെ ആരെവിടെ ഉള്ളത്? ചീരൂടെ ഇല്ലെന്ന് ഭാനുമ്മ നിന്നോട് പറഞ്ഞാലേ പിന്നെ നീ എന്തിനേയും വരാന്ത കയറി കിടന്നത്? നല്ല അടി കിട്ടാത്തന്നെ. അത് കൊള്ളണമെങ്കിൽ വേഗം പൊയ്ക്കോടുന്നു. തല്ലുകൊള്ളുന്നത് വിനയന് പുത്തരിയൊന്നും അല്ല അങ്കിളെ. ഇനി അങ്കിള് മാത്രമേ എന്നെ കൈവെക്കാനുള്ളൂ. എന്റെ കാര്യം നടക്കാൻ വേണ്ടി ഞാൻ തല്ലുകൊണ്ട് ചാവാനും തയ്യാറാങ്കിളെ. തല്ലണോ? തല്ലങ്ങളെ. തല്ലുകൊണ്ടാലേ നീ പോകുന്നുണ്ടെങ്കിൽ തല്ലി തന്നെ വിടാ. കൊണ്ടേ കളറ കൂടുതൽ ഇവിടെ കിടന്ന് കളിക്കരുത്. ഇറങ്ങ, പുറത്തിറങ്ങ. എടാ, പോവാൻ വിട്ടോ. പോടാ.